നമസ്കാരം. റാഫ്റ്റോ ക്രിക്കറ്റിലേക്ക് അവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിനെ 287 റൺസിന് പരാജയപ്പെടുത്തുന്നത് സ്വപ്നം കണ്ടുറങ്ങിയവരാണ് ഇന്നലെ പാകിസ്ഥാൻ്റെ കളിക്കാരും അവരുടെ ആരാധകരും. പക്ഷേ ഇന്ന് ടോസിട്ട സമയത്ത് തന്നെ ജോസ് ബട്ട്ലർ ബാറ്റ് ഫസ്റ്റ് എന്ന് പറഞ്ഞതോടെ അവരുടെ സ്വപ്നങ്ങളൊക്കെ അങ്ങ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. ആ ഒറ്റ വാക്കിൽ തങ്ങളുടെ സ്വപ്നങ്ങൾ തകർത്തെറിഞ്ഞ ജോസ് ബട്ട്ലർക്കും കൂട്ടർക്കും ഒരു പണി കൊടുക്കണം എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ കളിക്കാൻ ഇറങ്ങിയത്. ടോസിൻ്റെ സമയത്ത് ബാബർ അസൻ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല ബൗളർമാരുണ്ട്, ചീപ്പിലി അവരെ പുറത്താക്കുമെന്ന്. പക്ഷേ അതും സംഭവിച്ചില്ല. ഇംഗ്ലണ്ട് 337 റൺസ് എടുത്തു എന്ന് മാത്രമല്ല, മറുപടി ബാറ്റിങ്ങിൽ 244 റൺസിന് ഓൾഔട്ടായ പാകിസ്ഥാൻ 93 റൺസിന് പൊട്ടിയിരിക്കുന്നു. അവസാന വിക്കറ്റിൽ ഏതാണ്ട് 50 മുകളിലുള്ളൊരു സ്കോറ് ആ രണ്ട് ബാറ്റർമാർ, അതായത് ബൗളേഴ്സായിട്ടുള്ള അവർ രണ്ട് പേരും ചേർന്നുകൊണ്ട് ബാറ്റ് ചെയ്ത് 50 മുകളിൽ സ്കോർ ചെയ്തതുകൊണ്ട് 100 മുകളിലുള്ള തോൽവിയിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് മാത്രം. ചുരുക്കത്തിൽ പൊട്ടിത്തകർന്ന് നാണം കെട്ടുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഈ വേൾഡ് കപ്പിൽ നിന്ന് മടങ്ങിപ്പോകുന്നത്. ഇംഗ്ലണ്ട് ആദ്യം ബാറ്റ് ചെയ്ത് 337 റൺസ് എടുത്തു. അവരുടെ ടോപ്പ് സ്കോററായിരുന്നത് ബെൻ സ്റ്റോക്സാണ്. ജോ റൂട്ട് 60 എടുത്തു, ബെയർസ്റ്റോ 59 എടുത്തു. ഇതൊക്കെ നമ്മൾ നേരത്തെ ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് പറഞ്ഞതുകൊണ്ട് ഇനി വിശദീകരിക്കുന്നില്ല. മറുപടി ബാറ്റിങ്ങിൽ പാകിസ്ഥാൻ ഓപ്പണർമാരെ തുടക്കത്തിൽ തന്നെ മടങ്ങുന്ന കാഴ്ച. ഡേവിഡ് വില്ലി ഇന്ന് ഏകദിനത്തിലെ 100 വിക്കറ്റുകൾ തികച്ചിട്ടുണ്ട്. എന്തായാലും വില്ലി അബ്ദുള്ള ഷഫീഖിനെ ഡക്കാക്കി മടക്കി, പിന്നെ വലിയ അടി പുറത്തെടുക്കും, വമ്പനടി നടത്തും എന്നൊക്കെ പാകിസ്ഥാൻ ആരാധകർ കരുതി സ്വപ്നം കണ്ട് വജ്രായുധമായി താലോലിച്ച ഫക്കർ സമൻ ഒരു റൺസുമായിട്ട് മടങ്ങി. ബാബറസവും റിസ്വാനുമാണ് പിന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ ബാബർ 45 പന്തിൽ നിന്ന് 38 റൺസുമായിട്ടും റിസ്വാൻ 51 പന്തിൽ നിന്ന് 36 റൺസുമായിട്ടും മടങ്ങുന്ന കാഴ്ച. അബ്ദുള്ള ഷഫീഖ് 29 റൺസുമായിട്ട് മടങ്ങി. സൽമാൻ ആഘ 51 റൺസാണ് എടുത്തത്. ഇഫ്തിഖർ അഹമ്മദ് 3 റൺസ്, ഷദബ് ഖാൻ 4 റൺസ്. ഇങ്ങനെ പോയി അവരുടെ ലോവർ മിഡിൽ ഓർഡറിലെ ബാറ്റർമാരുടെ കോൺട്രിബ്യൂഷൻ. ഷെയ്ൻ ഷാഫ്രീദ് 25 റൺസുമായിട്ട് മടങ്ങുമ്പോൾ 9 വിക്കറ്റുകൾ 191 റൺസിന് വീണ് കഴിഞ്ഞിരുന്നു. അവിടെ നിന്നാണ് 244 മുഹമ്മദ് വസീമും ഹാരിസ് റൌഫും ചേർന്നുകൊണ്ട് ടീമിനെ എത്തിച്ചത്. ഹാരിസ് റൌഫ് 23 പന്തിൽ നിന്ന് 3 4 3 6 അടക്കം 35 റൺസ് എടുത്തപ്പോൾ വസീം 16 റൺസുമായിട്ട് പുറത്താകുന്നു. ഏതായാലും ഇതിലെ ആ സ്വപ്നങ്ങൾ മുഴുവനും അങ്ങ് ഒഴുക്കി കളഞ്ഞുകൊണ്ട് പാകിസ്ഥാൻ നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഗ്രൂപ്പ് സ്റ്റേജിലെ എല്ലാ മത്സരങ്ങൾ കഴിയുമ്പോഴും അവർക്ക് 8 പോയിൻ്റുകളാണുള്ളത്. പോയിൻ്റ് ടേബിളിൽ 5 സ്ഥാനവും കൊണ്ട് അവർ നാട്ടിലേക്ക് മടങ്ങുന്നു. ഇവിടെ അവസാനിക്കുന്നു ക്രിക്കറ്റ് ലോകത്ത്. കൂടുതൽ വിശേഷങ്ങളുമായി റാഫ്റ്റോ ക്രിക്കറ്റ് എത്താം.